ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് സാൻട്രോ സിങ്ങിൻ്റെ ഗ്ലാസിൻ്റെ പുറത്ത് മഴ പെയ്യുന്ന സമയത്ത് അതല്ലെങ്കിൽ രാത്രി ഗ്ലാസ്സിന് ഇതിലേ കൂടെ എയർ ലീക്കായിട്ട് നമ്മൾ നേർക്കുള്ള ഓപ്ഷനിൽ ഇട്ടാലും നമ്മളെ മേത്തിക്ക് വരുന്ന രീതിയിലുള്ള ഓപ്ഷൻ ഇട്ടാലും ഇത് ഈ ഗ്ലാസ്സിൻ്റെ പുറമേ സിയുടെ ഈർപ്പം പിടിക്കുന്നത് അത് ഭയങ്കര കംപ്ലൈൻ്റാണ്. എതിരെ വരുന്ന വണ്ടിയുടെ ലൈറ്റൊക്കെ രാത്രി ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് കാണിക്കാൻ. അത് ഒഴിവാക്കണമായിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ഈ ഷട്ടറുകളുണ്ട്. ഈ ഷട്ടറുകൾ കമ്പനി സ്പോഞ്ച് അടിച്ചതിന് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടത് ഈ ഭാഗത്തായിട്ടാണ് അതിൻ്റെ കേസ് വരുന്നത്. കൂളിംഗ് ഓയിലും അതിനോട് അനുബന്ധിച്ച് ബ്ലോവറിൻ്റെ കേസും കൂടിയും വരുന്ന ഭാഗം ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് കണ്ടത് ഈ ബോൾട്ടുമൊക്കെയാണ് അത് പിടിപ്പിക്കുന്നത്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊട്ടിക്കാൻ സ്പോഞ്ച് കംപ്ലൈൻ്റ് ആകുമ്പോൾ അതിൽ കൂടെ എയർ ലീക്കായിട്ടാണ് ഈ ഗ്ലാസ് മേലേക്ക് എയർ വന്ന് തട്ടണത്. അപ്പോൾ ഈ തണുത്ത എയർ ആയതുകൊണ്ട് ഗ്ലാസിൻ്റെ പുറമേ മിസ്റ്റ് പിടിക്കും. അത് ഉരുടുക്കുമ്പോൾ ഫാനിൻ്റെ കണക്ഷനും റെസിസ്റ്ററിൻ്റെ കണക്ഷനും പിടിക്കാം. ഇവിടെ ഹീറ്റർ കോറിൻ്റെ പൈപ്പ് വരുന്ന ഭാഗമാണിത്. ഇതൊക്കെ നമുക്ക് പുറമേ നിന്ന് അപ്പുറത്തുനിന്ന് പിടിക്കണം. ഇതിവിടെ കൂളിംഗ് ഓയിൽ വാപ്പറേറ്റർ വരുന്ന ഭാഗമാണ് ഈ ഭാഗം. അപ്പോൾ ഞാൻ ഇത് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വേഗത്തിൽ കാണിച്ചു തരാം. കൂളിംഗ് ഓയിൽ നല്ല സെക്ഷൻ പൈപ്പും ലിക്വിഡ് പൈപ്പും പിടിച്ചത്, പിന്നെ ഹീറ്റർ കോറിൻ്റെ കണക്ഷൻ പിടിക്കുന്നത് ഇവിടെയാണ്. എഞ്ചിൻ റൂമിൽ നിന്ന് റേഡിയേറ്ററിൻ്റെ കണക്ഷൻ വരുന്നത്, കൂളൻറ്റിൻ്റെ കണക്ഷൻ വരുന്ന പൈപ്പാണത്. അത് പിടിക്കണം. എന്നാലും നമുക്ക് സിമ്പിളായിട്ട് ഊരെടുക്കാൻ പറ്റുള്ളൂ. ഇത്തിരി പണിയാണ് ഡാഷ് അഴിക്കാണ്ട് ചെയ്യാനായിട്ട്. എന്നാലും പരമാവധി ഡാഷ് അഴിക്കാണ്ട് ചെയ്യാൻ പറ്റും നമുക്ക്. കണ്ട ഇത് കൂളിംഗ് ഓയിലിൻ്റെ കേസ്. കൂളിംഗ് ഓയിൽ ക്ലീൻ ചെയ്യുന്നത് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളായി കേസ്, ബ്ലോവറിൻ്റെ കേസ്. കണ്ട ഹീറ്റർ കോറൊക്കെ വരും. പിന്നെ സാൻട്രോ സിങ്ങിന് ഒരു പ്രശ്നം, ഒരു കിടുക്കം പോലെ വരും. അത് ഹീറ്റർ കോറിൻ്റെ ഒട്ടിച്ചിരിക്കുന്ന സ്പോഞ്ച് കംപ്ലൈൻ്റ് ആകുമ്പോൾ പ്ലേ വരും. നമുക്ക് കുഴിയിലൊക്കെ ചാടുമ്പോൾ ഒരു കിടുക്കം വരും. അത് ഇതിനോട് ഒപ്പം തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. ഇത് നമുക്ക് ഈ കേസ് സ്ക്രൂ ഒക്കെ അഴിച്ചിട്ട് രണ്ടാക്കാം. 2 പീസ് യോജിപ്പിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഷട്ടറിൻ്റെ ബ്ലേഡുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കണ്ട ഇതാണ് ഹീറ്റർ കോറ്. ജസ്റ്റ് ഈ ലോക്കൊന്ന് തിക്കി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ കാണാം അല്ല ഇത് ഈ പ്ലേ കണ്ട ഇതിങ്ങനെ കിടിങ്ങിക്കൊണ്ടിരിക്കും. സാൻട്രോ സിങ്ങിന് സിപ്പിന് ഒക്കെ ഒരു കംപ്ലൈൻ്റാണിത്. സ്പോഞ്ച് കംപ്ലൈൻ്റ് ആയതിന് ശേഷം ഇതിങ്ങനെ കിടുങ്ങുക, നമുക്കൊരു ഉള്ളിലേക്ക് ഒരു കിടുങ്ങണ പോലത്തെ ഒരു സൗണ്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. നമുക്ക് ഈ ലോക്ക് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ കണ്ട ഈ കേസ് കണ്ട ഇതൊക്കെ സ്പോഞ്ചൊക്കെ ദ്രവിച്ച് ഭസ്മം പോലെ ആയി. കണ്ട ഇവിടെയൊക്കെ ആകുമ്പോൾ രണ്ടാമത് സ്പോഞ്ച് ഒട്ടിക്കണം. എന്നിട്ട് വേണം ടൈറ്റിൽ ഇതിനെ ഇരുത്താനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ. സ്ക്രൂ ഒക്കെ അഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് പയ്യനെ ഷട്ടറിൻ്റെ ബ്ലേഡുകൾ പുറത്തേക്ക് എടുക്കണം. കണ്ട അപ്പം പുറത്തേക്ക് എടുക്കാൻ ബ്ലേഡുകൾ കണ്ട ഇത് നമ്മൾ എല്ലാം പൊടിഞ്ഞ് കണ്ട ഇതൊക്കെ സ്പോഞ്ച് വരും. കാരണം കറക്റ്റായിട്ട് അടയിനോടത്ത് സ്പോഞ്ച് വന്നിട്ട് അമർത്തുമ്പോഴും എയർ ഒട്ടും ലീക്കാവാതെ വരുന്നത്. ഇതിപ്പോൾ ഇത് സ്പോഞ്ചൊക്കെ ഭസ്മം പോലെ പൊടി പോലെ ഇങ്ങനെ വരും. നമ്മൾ ഫാൻ ഓൺ ആക്കുമ്പോൾ തന്നെ നമ്മൾ മേത്തിക്കൊക്കെ വരുന്നതായിട്ട് കാണാം. എല്ലാത്തിൻ്റെയും നമുക്കിത് ഊരെടുക്കാൻ പറ്റും. ഊരെടുത്തതിന് ശേഷം കറക്റ്റ് അളവിൽ നമ്മൾ സ്പോഞ്ച് കട്ട് ചെയ്ത് നല്ല സ്പോഞ്ച് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒട്ടിക്കണം. ഇത് കൂളിംഗ് ഓയിൽ കാണാം ഇതേപോലെ ഒട്ടിച്ചെടുക്കണം നമ്മൾ പുതിയത് കട്ട് ചെയ്തിട്ട്. അതിന് ശേഷം നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. പുതിയ സ്ഥാനത്ത് തന്നെ പിടിപ്പിക്കേണ്ടതല്ല, കറക്റ്റ് വർക്കിംഗ് നടക്കുള്ളൂ. കണ്ട ഇത് ഹീറ്റർ കോറ് ചുറ്റും നമുക്ക് സ്പോഞ്ച് വെച്ചതിന് ശേഷം നിങ്ങൾ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം നേരെ തിരിച്ച് നമുക്കിത് ഫിറ്റ് ചെയ്യാം. കാണാം ഇപ്പോൾ ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലോവറിൻ്റെ ബോക്സ് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം കൂളിംഗ് ഓയിൽ വാപ്പറേറ്റർ എന്ന് പറയുന്നത് ശരിക്കും പേര്, അത് സെറ്റ് ചെയ്യണം. കണ്ട ഫാനിൻ്റെ കണക്ഷനും റെസിസ്റ്ററിൻ്റെ കണക്ഷനും ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പുറത്ത് ക്ലച്ച് പെടലിൻ്റെ ഭാഗത്തായിട്ട്. പിന്നെ ഈ ഷട്ടറിൻ്റെ കേബിളുകൾ കറക്റ്റായിട്ട് കൊടുക്കണം. കറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് വർക്ക് ചെയ്ത് നോക്കണുണ്ടോ കൂളിംഗ് ഓയിൽ
പൈപ്പ് വരുന്ന ഭാഗമാണ്. അപ്പോൾ നേരെ പൈപ്പൊക്കെ വെച്ച് ഗ്യാസ് അടിക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ലൈക്ക് പ്രസ് ചെയ്യുക. താങ്ക് യു ഫ്രണ്ട്സ്.